മെൽബണിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയയെ 195 റൺസിന് പുറത്താക്കി മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് ഭേദപ്പെട്ട തുടക്കം. ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 36 റൺസ് എടുത്തിട്ടുണ്ട്. ഓപ്പണർ മായങ്ക് അഗർവാളിനെ ആദ്യ ഓവറിൽ തന്നെ നഷ്ടമായെങ്കിലും ആദ്യ ദിനം രണ്ടാമതൊരു വിക്കറ്റ് വീഴില്ലെന്ന് ശുഭ്മാൻ ഗിൽ ചേതേശ്വർ പൂജാര സഖ്യം ഉറപ്പുവരുത്തി. ഗിൽ 38 പന്തിൽ നിന്നും 28ഉം പൂജാര 23 പന്തിൽ നിന്നും 7 റൺസും എടുത്താണ് ക്രീസിൽ നിൽക്കുന്നത്. നേരത്തെ ഇന്ത്യൻ ബൌളർമാരുടെ ഓൾറൌണ്ട് പ്രകടനമാണ് ഓസീസിനെ ചെറിയ സ്കോറിൽ ഒതുക്കിയത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഓസ്ട്രേലിയ തുടക്കത്തിൽ തന്നെ പ്രതിരോധത്തിലായി. ആദ്യ 15 ഓവറിനിടെ ഓസീസ് 3-38 എന്ന നിലയിലേക്ക് വീണു. അഞ്ചാം ഓവറിൽ ജോ ബേൺസിനെ വിക്കറ്റിന് മുന്നിൽ ഋഷഭ് പന്തിന്റെ കൈകളിലെത്തിച്ച് ബുംറയാണ് ഇന്ത്യയ്ക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചത്. പിന്നീടെത്തിയ ലബുഷേൻ കരുതലോടെയാണ് ഉമേഷ് യാദവ് ബുംറ സഖ്യത്തെ നേരിട്ടത്. എന്നാൽ ഓപ്പണറായ മാത്യു വെയ്ഡ് ഏകദിന ശൈലിയിൽ ബാറ്റ് വീശി റൺസ് കണ്ടെത്തി. 39 പന്തുകൾ നേരിട്ട താരം 30 റൺസ് നേടി. എന്നാൽ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയുടെ തന്ത്രപരമായ നീക്കം ഫലം കണ്ടു. 11 ഓവറിൽ തന്നെ മൂന്നാം പേസറായ സിറാജിനും മുൻപ് രഹാനെ അശ്വിനെ പന്തേൽപ്പിച്ചു. അത് ഉടൻ ഫലം കാണുകയും ചെയ്തു. നിലയുറപ്പിച്ചെന്ന് കരുതിയ മാത്യു വെയ്ഡിനെ ജഡേജയുടെ കൈകളിലെത്തിച്ച് അശ്വിൻ ഓസീസിന്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ടു. പിന്നീടായിരുന്നു ഇന്ത്യ കാത്തിരുന്ന വിക്കറ്റ്. മെൽബണിൽ തകർപ്പൻ റെക്കോർഡുള്ള സ്റ്റീവ് സ്മിത്തിനെ റൺസ് എടുക്കുന്നതിന് മുൻപ് തന്നെ ലെഗ് സ്ലിപ്പിൽ പൂജാരയുടെ കൈകളിലെത്തിച്ച് അശ്വിൻ ഓസീസിനെ ഞെട്ടിച്ചു. ആദ്യ ടെസ്റ്റിൽ സ്മിത്തിനെ ഫസ്റ്റ് സ്ലിപ്പിൽ രഹാനെയുടെ കൈകളിലെത്തിച്ചാണ് അശ്വിൻ പുറത്താക്കിയത്. 3-38 എന്ന റൺസിൽ തകർന്ന ഓസീസിനെ ലബുഷെയ്ൻ ട്രാവിസ് ഹെഡ് സഖ്യമാണ് വലിയ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത്. നാലാം വിക്കറ്റിൽ 86 റൺസ് ഇരുവരും കൂട്ടിച്ചേർത്തു. ലഞ്ചിന് തൊട്ടുമുമ്പ് അശ്വിൻ ലബുഷെയ്നെ വിക്കറ്റിന് മുന്നിൽ കുടുക്കിയെന്ന് അമ്പയർ വിധിച്ചെങ്കിലും DRS എടുത്ത ലബുഷേൻ രക്ഷപ്പെട്ടു. രണ്ടാം സെഷനിൽ 38 റൺസ് എടുത്ത ട്രാവിസ് ഹെഡിനെ പുറത്താക്കി ബുംറ ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ സമ്മാനിച്ചു. സ്ലിപ്പിൽ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെക്ക് ക്യാച്ച് നൽകിയാണ് ഹെഡ് മടങ്ങിയത്. 4 ബൌണ്ടറികൾ അടങ്ങുന്നതായിരുന്നു ഹെഡിന്റെ ഇന്നിംഗ്സ്. പിന്നാലെ ലബുഷേൻ രഹാനെ ഒരുക്കിയ കെണിയിൽ വീഴുകയായിരുന്നു. സിറാജ് എറിഞ്ഞ ഓവറിൽ ലെഗ് സ്റ്റംപിന് പുറത്തുവന്ന പന്ത് ലബുഷേൻ ഫ്ലിക്ക് ചെയ്തു. എന്നാൽ ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന ശുഭ്മാൻ ഗില്ലിന്റെ കൈകളിലേക്കാണ് അത് എത്തിയത്. ഇതോടെ അരങ്ങേറ്റത്തിൽ തന്നെ വിക്കറ്റ് നേടാൻ സിറാജിന് സാധിച്ചു. മൂന്നാം സെഷൻ ആരംഭിക്കുമ്പോൾ 5-136 എന്ന നിലയിലായിരുന്നു ഓസീസ്. എന്നാൽ കേവലം 59 റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നതിനിടെ ഓസീസിന് ശേഷിക്കുന്ന 5 വിക്കറ്റുകൾ കൂടി നഷ്ടമായി. കാമറൂൺ ഗ്രീനിനെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി മുഹമ്മദ് സിറാജ് തകർച്ചയുടെ വേഗം കൂട്ടി. ക്യാപ്റ്റൻ ടിം പെയ്ൻ ആവട്ടെ അശ്വിന്റെ പന്തിൽ ലെഗ് സ്ലിപ്പിൽ ഹനുമ വിഹാരിക്ക് ക്യാച്ച് നൽകി മടങ്ങി. പിന്നീടെല്ലാം ചടങ്ങ് മാത്രമായിരുന്നു. ബുംറയുടെ ബൌളിംഗിന് മുന്നിൽ ഓസീസ് വാലറ്റം പെട്ടെന്ന് തന്നെ തിരിച്ചു കയറി. ഇന്ത്യക്ക് വേണ്ടി ബുംറ 4, 6 അശ്വിൻ 3 വിക്കറ്റ് വീഴ്ത്തി. അരങ്ങേറ്റക്കാരൻ മുഹമ്മദ് സിറാജ് 2 വിക്കറ്റ് സ്വന്തമാക്കിയപ്പോൾ ശേഷിക്കുന്ന 1 വിക്കറ്റ് രവീന്ദ്ര ജഡേജ നേടി. ഓസ്ട്രേലിയയുടെ 195 റൺസ് പിന്തുടർന്നിറങ്ങിയ ഇന്ത്യക്ക് ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ മായങ്കിനായി. മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ മായങ്ക് വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു. പിന്നാലെ ബാറ്റ് കമ്മിൻസിന്റെ പന്തിൽ ശുഭ്മാൻ ഗിൽ നൽകിയ അവസരം സ്ലിപ്പിൽ ലബുഷേൻ നഷ്ടപ്പെടുത്തുകയുണ്ടായി. എന്നാൽ കിട്ടിയ അവസരം ഗിൽ ശരിക്കും മുതലാക്കി. ഗിൽ നേടിയ 28 റൺസിൽ 5 ബൌണ്ടറികളുണ്ടായിരുന്നു. ഒരു തുടക്കക്കാരന്റെ സമ്മർദ്ദമില്ലാതെയാണ് ഗിൽ ബാറ്റ് ചെയ്തത്. രണ്ടാം ദിനം മികച്ച ലീഡ് നേടി ഓസീസിന് മേൽ സമ്മർദ്ദം ചെലുത്തുക എന്നതായിരിക്കും ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം. കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ മോർ സ്പോർട്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.